രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശിശിരാധകളുടെ മന്ത്രിസ്മരണ ഓമജ്ഞാനതിഭ്രാന്തസ്യ വനനാശനാശനാകിയ ചക്ഷുരും പീഡിതം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യം വിഷ്ണു സ്ഥാപിതം യേന ഭൂതലേ ശ്രീരാമഹ്യം ദദാതി സുധാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവം ച ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവ് ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിധാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹന്നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയ ദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തുകാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യാമദാനന്ദ നമോസ്തുതേ. ചന്ദ്രായ ശ്രീമദ്ഭാഗവതം. ശ്രീമദ്ഭാഗവതം ചതുർത്ഥ സ്കന്ധം 12-ാം അധ്യായം ശ്ലോകം 34. നമോ ഭഗവതേ വാസുദേവായ. തത്ര തത്ര പ്രശസ്സദ്ഭിപതി വൈമാനികൈ സുരൈ അവകീര്യമാണോ ദൃശേ കുസുമൈ ക്രമശോ ഗൃഹാൻ. തത്ര തത്ര പ്രശസ്സദ്ഭിപതി വൈമാനികൈ സുരൈ അവകീര്യമാണോ ദൃശേ കുസുമൈ ക്രമശോ ഗൃഹാൻ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര തത്ര പ്രശസ്സദ്ഭിപതി വൈമാനികൈ സുരൈ അവകീര്യമാണോ ദൃശേ കുസുമൈ ക്രമശോ ഗൃഹാൻ. തത്ര തത്ര പ്രശസ്സദ്ഭിപതി വൈമാനികൈ സുരൈ അവകീര്യമാണോ ദൃശേ കുസുമൈ ക്രമശോ ഗൃഹാൻ.
അവഗീര്യമാണോ ദദൃശേ क्रमशोग्रहान् हरे कृष्ण प्रभुजी। ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ മാലതി ശ്യാമദേവിദാസ് മാലതി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര തത്ര പ്രശംസദ്വിപതി വൈമാനികൈസുരൈ അവകീര്യമാണോ ദദൃശേ കുസുമൈ ക്രമശോ ഗ്രഹാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്ദുമുഖി വൃന്ദാദേവിദാസ് മാലതി ചൊല്ലുക. हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। ഹരേ കൃഷ്ണ. പ്രണാം. ശരി. ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसति वैमानिकैसुरै अवगीर्यमाणो ददृशे कुसुमै क्रमशो ग्रहान्. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലുക. हरे कृष्ण प्रभु जी। प्रणामम्। ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः वैमानिकैसुरे अवगीर्यमाणो ददर्शे कुसुमै क्रमशो गृहान्. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തത്ര തത്ര പ്രശസ്തദ്ഭിപതി വൈമാനികേ സുരൈ അവകീര്യമാണോ ദദൃശേ കുസുമേ ക്രമശോ ഗ്രഹാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര തത്ര പ്രശംസദ്ഭിപതി വൈമാനികൈസുരൈഃ അവഗീര്യമാണോ ദദൃശേ കുസുമൈ ക്രമശോ ഗ്രഹാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലുക. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः वैमानिकैसुरै अवगीर्यमाणो ददृशे कुसुमे क्रमशो गृहान्. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര തത്ര പ്രശംസദ്ഭിപതി വൈമാനികൈസുരൈ അവകീര്യമാണോ ദദൃശേ കുസുമൈ ക്രമശോ ഗ്രഹാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः वैमानिकैसुरैः अवकीर्यमाणो ददृश कुसुमे क्रमेषु ग्रहान्. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വിരജ വിജയദേവദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര തത്ര പ്രശംസദ്ഭിः വൈമാനികൈസുരൈഃ അവകീര്യമാണോ ദദൃശേ കുസുമൈ ക്രമശോ ഗ്രഹാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ചൊല്ലുക. ഹരേ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. തത്ര തത്ര പ്രശംസദ്ഭിः വൈമാനികൈസുരൈ അവകീര്യമാണോ ദദൃശേ കുസുമൈ ക്രമശോ ഗ്രഹാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ചൊല്ലുക. प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः वैमानिकैसुरै अवकीर्यमाणो ददृशे कुसुमे क्रमशो गृहान्. हरे कृष्ण. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലുക. हरे कृष्ण प्रभु जी। ഹരേ ओम കൃഷ്ണ. नमो भगवते वासुदेवाय। तत्र प्रशंसद्भिः वैमानिकैसुरैः अवगीर्यमाणो ददृशे कुसुमै क्रमशो गृहान्. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര തത്ര പ്രശംസദ്ഭിः വൈമാനികൈസുരൈः അവകീര്യമാണോ ദദൃശേ കുസുമൈ ക്രമശോ ഗ്രഹാൻ. ഹരേ കൃഷ്ണ പ്രഭുജി.
हरे कृष्ण शारदा जी नंबूदिरी माता जी जय। हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः वैमानिकैः सुरैः अवगीर्यमाणो ददृशे कुसुमे क्रमशो गृहान्। हरे कृष्ण प्रभु जी। हरे कृष्ण वत्सला जी माता जी जय। हरे कृष्ण हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः पथि वैमानिकैः अवगीर्यमाणो ददृशे कुसुमै क्रमशो ग्रहान्। हरे कृष्ण प्रभु जी। हरे कृष्ण गीता टी माता जी जय। हरे कृष्ण प्रभु जी। कृष्ण ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः पथि वैमानिकैः सुरैः अवगीर्यमाणो ददृशे कुसुमे क्रमशो गृहान्। हरे कृष्ण प्रभु जी। हरे कृष्ण विजयनारायण माता जी जय। हरे कृष्ण प्रभु जी। हरे ओम कृष्ण नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः पदि वैमानिकैः सुरे अवगीर्यमाणो ददृशे कुसुमे क्रमशो गृहान्। हरे कृष्ण प्रभु जी। हरे कृष्ण अनिता कुमारी माता जी। हरे हरे कृष्ण कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः पदि वैमानिकैः सुरैः अवकीर्यमाणो ददृशे कुसुमै क्रमशो गृहान्। हरे कृष्ण प्रभु जी। हरे कृष्ण शोभा माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः पदि वैमानिकैः सुरे अभिगीयमानो ददृशे कुसुमे क्रमशो गृहान्। हरे कृष्ण। शारदे माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः पथि वैमानिकैः अवगीर्यमाणो सदृशे कुसुमै क्रमशो ग्रहान्। हरे कृष्ण। हरे कृष्ण राजी माता जी जय। कृष्ण प्रभु जी। ओम हरे नमो कृष्ण भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः पदि वैमानिकैः सुरैः अवगीर्यमाणो ददृशे कुसुमै क्रमशो गृहान्। हरे कृष्ण प्रभु जी। हरे कृष्ण वत्सला माता जी। हरे कृष्ण। हरे कृष्ण ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः सतपदी वैमानिकैः सुरे अविगीर्यमाणो ददृशे कुसुमै क्रमशो ग्रहान्। हरे कृष्ण प्रभु जी। हरे कृष्ण वत्सला माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः पदि वैमानिकैः सुरैः अवगीर्यमाणो ददृशे कुसुमै क्रमशो गृहान्। हरे कृष्ण प्रभु जी। हरे कृष्ण ताराप्रदी माता जी जय। हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः पति वैमानिकैः सुरैः अवगीर्यमाणो ददृशे कुसुमै क्रमशो गृहान्। हरे कृष्ण प्रभु जी। हरे कृष्ण माया दीदा मंगला दी दस माता जी जय। हरे कृष्ण प्रभु जी। हरे प्रणामं कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः पथि वैमानिकैः सुरैः अवगीर्यमाणो ददृशे कुसुमै क्रमशो गृहान्। हरे कृष्ण प्रभु जी। प्रणाम। हरे कृष्ण श्री जय माता जी जय। हरे कृष्णा प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः पथि वैमानिकैः सुरैः अवगीर्यमाणो ददृशे कुसुमै क्रमशो गृहान्। हरे कृष्ण प्रभु जी। हरे कृष्ण गीता सी माता जी जय। हरे कृष्ण हरे प्रभु कृष्ण जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। तत्र तत्र प्रशंसद्भिः पथि वैमानिकैः सुरैः अवगीर्यमाणो ददृशे कुसुमै क्रमशो गृहान्। हरे कृष्ण प्रभु जी। हरे कृष्ण
നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. തത്ര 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 അവിടെയും ഇവിടെയും അവിടെയും പ്രശംസദ്ഭിഹി. ധ്രുവ മഹാരാജാവിനെ പ്രശംസിക്കുന്നതിൽ വ്യാപൃതരായിട്ടുള്ള വ്യക്തികളാൽ പാതയിൽ വൈമാനികഹി വിവിധ തരത്തിലുള്ള വിമാനങ്ങളിൽ കൊണ്ടു സുരൈ ദേവന്മാരാൽ അവകീര്യമാനഹ മൂടപ്പെട്ട ദൃശ്യെ കാണാൻ കഴിയും. കുസുമൈ പുഷ്പങ്ങളാൽ ക്രമശഃ ഒന്നിനെ പിന്നാലെ മറ്റൊന്നായി ഗ്രഹാൻ സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളും ശൂന്യാകാശത്തിലൂടെ കടന്നു പോകുന്നതിനിടയിൽ സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളെയും ക്രമാനുഗതമായി ദർശിച്ച മഹാരാജാവ് വിഹായസിന്റെ വീതികളിൽ വിമാനങ്ങളെത്തിയ ദേവന്മാർ തന്റെ മേൽ മഴ പോലെ പുഷ്പവൃഷ്ടി നടത്തുന്നതും കണ്ടു. യസ്മിൻ വിജ്ഞാതേ സർവം ഏവം വിജ്ഞാതം ഭവതി എന്നൊരു വേദഭാഷ്യമുണ്ട്. പരമദിവ്യത്വപുരുഷനായ ഭഗവാനെ അറിയുന്നതിലൂടെ ഭക്തന് സകലതും അറിയാൻ കഴിയുമാറാകും എന്നാണ് അതിനർത്ഥം. അതുപോലെ പരമദിവ്യത്വപുരുഷനായ ഭഗവാന്റെ ഗ്രഹത്തിലേക്ക് പോകുക വഴി ഒരുവന് വൈകുണ്ഠത്തിലേക്കുള്ള പാതയിലെ എല്ലാ ഗ്രഹങ്ങളെയും കാണാൻ കഴിയും. ധ്രുവ മഹാരാജാവിന്റെ ശരീരം നമ്മുടെ ശരീരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നെന്നും നാം ഓർമ്മിക്കണം. വൈകുണ്ഠ വിമാനത്തിലേക്ക് കയറുന്നതിനിടയിൽ അവന്റെ ശരീരം പരിപൂർണമായും ആധ്യാത്മികമായ സ്വർണ്ണവർണ്ണമാർന്നിരുന്നു. ഒരുവനും ഭൗതിക ശരീരത്തിന്റെ ഉന്നത ഗ്രഹങ്ങളിലേക്ക് മറികടന്നു പോകാനാവില്ല. പക്ഷേ ഒരു ആധ്യാത്മിക ശരീരം ലഭ്യമായാൽ അവനെ ഭൗതിക ലോകത്തിലെ ഉന്നതമായ ഗ്രഹ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, വൈകുണ്ഠ ലോകം എന്നറിയപ്പെടുന്ന അത്യുന്നത ഗ്രഹ സംവിധാനത്തിൽ വരെ എത്തിപ്പെടാനാവും. നാരദമുനി ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ ലോകങ്ങളിലെയും എല്ലായിടങ്ങളിലും സഞ്ചരിക്കുന്നു എന്നത് എല്ലാവർക്കും അറിവുള്ള കാര്യം. വൈകുണ്ഠ ലോകത്തിലേക്ക് പോകുമ്പോൾ സുനീതിയുടെ ശരീരവും ആധ്യാത്മികമായി പരിണമിച്ചിരുന്നു എന്നതും ശ്രദ്ധയിൽ വയ്ക്കേണ്ടതാണ്. സുനീതി ചെയ്തതുപോലെ ഓരോ മാതാവും അവളുടെ കുട്ടിയെ ധ്രുവമഹാരാജാവിനെ പോലെ ഒരു ഭക്തനാക്കാൻ പരിശീലിപ്പിക്കേണ്ടതാണ്. സുനീതി അവളുടെ പുത്രനെ 5-ാമത്തെ വയസ്സിൽ തന്നെ ലൗകിക കാര്യങ്ങളിൽ അനാസക്തനായിരിക്കാനും പരമോന്നതനായ ഭഗവാനെ അന്വേഷിക്കുവാൻ വനത്തിലേക്ക് പോകാനും ഉദ്ദേശിച്ചു. തന്റെ പുത്രൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിനായി വനത്തിൽ പോയി കഠിന നിഷ്ഠകളും തപസ്സും അനുഷ്ഠിക്കാതെ കൊട്ടാരത്തിന്റെ സുഖത്തിൽ കഴിയണമെന്ന് അവൾ ഒരിക്കലും ആഗ്രഹിച്ചില്ല. സുനീതിയെ പോലെ ഓരോ മാതാവും തന്റെ പുത്രനെ 5-ാം വയസ്സ് മുതലേ ഒരു ബ്രഹ്മചാരിയായി തീരാനും ആത്മസാക്ഷാത്കാരത്തിനായി തപസ്സും ഇതര നിഷ്ഠകളും അനുഷ്ഠിക്കുവാനും പരിശീലിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്നാൽ അവളുടെ പുത്രൻ ധ്രുവനെ പോലെ ഒരു ശക്തനായ ഒരു ഭക്തനാകുന്ന പക്ഷം അവൻ ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുന്നതിനൊപ്പം അവളും ആധ്യാത്മിക ലോകത്തിലേക്ക് മാറ്റപ്പെടും. അവൾക്ക് ഭക്തിത സേവനത്തിന്റെ തപസ്സിനും വിരക്തിക്കും വിധേയനാകാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി 35-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ ലോകീൻ ദേവയാനേന സോ അധിവ്രജ്യ മുനീനഭി പരസ്താത് ധ്രുവഗതിർ വിഷ്ണു പദമദാഭ്യഗാത് ലോകീൻ ദേവയാനേന സോധിവ്രജ്യ മുനീനഭി പരസ്താത് ധ്രുവഗതിർ വിഷ്ണു പദമദാഭ്യഗാത്. ഓക്കെ, നേരത്തെ ചൊല്ലാൻ ബാക്കി കാര്യങ്ങൾ ചൊല്ലുന്നുണ്ടെങ്കിൽ കൈയെടുത്തുള്ളൂ. നമുക്ക് ഇതിന്റെ ചേർത്തനും ഭാവാത്മരാജാവ് അപ്രകാരം സപ്തർഷികൾ എന്നറിയപ്പെടുന്ന മഹാമുനിമാരുടെ 7 ലോകങ്ങളും മറികടന്നു. ആ ലോകങ്ങൾക്ക് മീതെ അവൻ വിഷ്ണു ഭഗവാൻ വസിക്കുന്ന ഗ്രഹത്തിൽ ശാശ്വതമായ ജീവിതത്തിന്റെ അതീന്ദ്രിയ സ്ഥിതി. വിഷ്ണു ഭഗവാന്റെ മുഖ്യ സഹചാരികളായിരുന്ന സുനന്ദനും നന്ദനുമായിരുന്നു വിമാനം നിയന്ത്രിച്ചിരുന്നു. അത്തരം ആധ്യാത്മിക ബാഹ്യ ആകാശ
യാത്രികർക്ക് മാത്രമേ സപ്തഗ്രഹങ്ങൾക്കും മീതെ വിമാനം പറത്താനും ശാശ്വതമായ പരമാനന്ദ ജീവിതത്തിന്റെ മേഖലയിൽ എത്താനും കഴിയും. ഭഗവത്ഗീതയിലും ഇത് സ്ഥിരീകരിച്ചു. പരസ്തസ്മാസ്തു ഭാവോ അന്യഹ. എവിടെ എല്ലാ അനശ്വരവും പരമാനന്ദപൂർണവുമാണോ, ഇവിടെ എല്ലാം അനശ്വരവും പരമാനന്ദപൂർണവുമാണോ, ആ ആത്മീയ ആകാശം ഈ ഗ്രഹങ്ങൾക്ക് മീതെ നിന്ന് ആരംഭിക്കും. അവിടെയുള്ള ഗ്രഹങ്ങൾ വിഷ്ണു ലോകം അഥവാ വൈകുണ്ഠ ലോകം എന്നറിയപ്പെടുന്നു. അവിടെ മാത്രമേ ജ്ഞാനത്തിന്റെ പരമാനന്ദകരവും നിത്യവുമായ ഒരു ജീവിതം ലഭിക്കും. വൈകുണ്ഠ ലോകത്തിന് താഴെ ഭൗതിക ലോകമാണ്. ബ്രഹ്മാവും മറ്റും ജീവിക്കുന്ന ഈ ബ്രഹ്മലോകത്തിൽ ആ ലോകത്തിന്റെ വിനാശം വരെ ജീവിക്കാം. പക്ഷെ ആ ജീവിതം ശാശ്വതമല്ല. അതും ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിട്ട് ആ ബ്രഹ്മഭുവനാർ ലോക. ഒരുവന് ഏറ്റവും ഉന്നതമായ ഗ്രഹത്തിൽ പോയാലും അവിടെ ശാശ്വതമായ ജീവിതം നേടാൻ കഴിയില്ല. വൈകുണ്ഠ ലോകത്തിൽ മാത്രമേ ഒരുവന് ശാശ്വതവും പരമാനന്ദപൂർണവുമായ ജീവിതം നേടാൻ കഴിയൂ. 36 നമോ ഭഗവതേ വാസുദേവായ. യത്രാജമാനം സുരുചൈവ സർവദോ ലോകാസ്ത്രയോ ഹ്യനു പ്രാചന്ത ഏതേ യന്നാവ്രജഞ്ജന്തുഷു യേ അനുനുഗ്രഹ പ്രചന്തി ഭദ്രാണി ചരന്തി യേ നിശം. യത്രാജമാനം സുരുചൈവ സർവദോ ലോകാസ്ത്രയോ ഹ്യനു പ്രാചന്ത ഏതേ യന്നാവ്രജഞ്ജന്തുഷു യേ അനുഗ്രഹ പ്രചന്തി ഭദ്രാണി ചരന്തി യേ നിശം. ഈ ഭൗതിക ലോകത്തിലെ പ്രകാശിക്കുന്ന ഗ്രഹങ്ങളെല്ലാം ഏത് ഗ്രഹങ്ങളുടെ പ്രകാശത്തിന്റെ പ്രതിഫലനത്തിലാണോ പ്രകാശിക്കുന്നത്, സ്വയം ജ്വലിക്കുന്ന ആ വൈകുണ്ഠ ഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ മറ്റ് ജീവസത്തകളോട് കാരുണ്യമില്ലാത്തവർക്ക് കഴിയില്ല. മറ്റ് ജീവസത്തകളുടെ ക്ഷേമത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ വൈകുണ്ഠ ഗ്രഹങ്ങളെ പ്രാപിക്കാൻ കഴിയൂ. വൈകുണ്ഠ ഗ്രഹങ്ങളുടെ 2 സവിശേഷതകളുടെ വിസ്തരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വൈകുണ്ഠത്തിലെ ആകാശത്തിൽ സൂര്യന്റെയോ ചന്ദ്രന്റെയോ ആവശ്യമില്ലതാണ് മനുഷ്യത്വങ്ങളും അതുപോലെ ഭഗവത്ഗീതയും സ്ഥിരീകരിക്കുന്നു. നദത്പാസിയതോ സൂര്യോ ന ശശാങ്കോ ന പാവക. ആധ്യാത്മിക ലോകത്തിൽ വൈകുണ്ഠ ഗ്രഹങ്ങളെല്ലാം സ്വയം പ്രകാശിക്കുന്നവയാണ്. അതിനാൽ അവിടെ സൂര്യന്റെയോ ചന്ദ്രന്റെയോ വൈദ്യുതിയുടെയോ ആവശ്യം. വാസ്തവത്തിൽ വൈകുണ്ഠ ലോകങ്ങളുടെ പ്രകാശമാണ് ഭൗതിക ആകാശത്തിൽ പ്രതിഫലിക്കുന്നത്. ഈ പ്രതിഫലനത്താൽ മാത്രമാണ് ഭൗതിക ലോകത്തിലെ സൂര്യൻ പ്രകാശിക്കുന്നത്. സൂര്യൻ പ്രകാശിച്ചതിന് ശേഷം നക്ഷത്രങ്ങളും ചന്ദ്രന്മാരും പ്രകാശിക്കും. മറ്റു രീതിയിൽ പറഞ്ഞാൽ ഭൗതിക ആകാശത്തിന്റെ ജ്യോതിർഗോളങ്ങളെല്ലാം വൈകുണ്ഠത്തിൽ നിന്നും പ്രകാശം കടംകൊള്ളുകയാണ് ചെയ്യുന്നത്. എങ്ങനെ തന്നെ ആയാലും മറ്റു ജീവസത്തകളുടെ ക്ഷേമത്തിനു വേണ്ടിയുള്ള ആ പ്രവർത്തനങ്ങളിൽ നിരന്തരം വ്യാപൃതരാകുന്നവർക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്നും വൈകുണ്ഠ ലോകത്തിലേക്ക് മാറ്റം നേടാൻ കഴിയും. ഇടവിടാതുള്ള അത്തരം ക്ഷേമ പ്രവർത്തനങ്ങൾ കൃഷ്ണാബോധത്തിൽ മാത്രമേ നിവർത്തിക്കുവാൻ കഴിയുള്ളൂ. ഒരു വ്യക്തിക്ക് ദിവസം 24 മണിക്കൂറും മുഴുകാൻ പറ്റുന്ന മറ്റൊരു പരോപകാര തൽപര പ്രവൃത്തിയും ഈ ഭൗതിക ലോകത്തിലില്ല. ഒരു കൃഷ്ണാബോധ ജീവി ദുരിതം അനുഭവിക്കുന്ന മുഴുവൻ മാനവരെയും ഭഗവത്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് എങ്ങനെ തിരിച്ചെടുക്കാമെന്നതിനെ കുറിച്ച് പദ്ധതി തയ്യാറാക്കുന്നത് സദാ മുഴുകി. ഒരുവൻ മുഴുവൻ പതിതാത്മാക്കളെയും ഭഗവാനിലേക്ക് വീണ്ടെടുക്കുന്നതിൽ വിജയിച്ചില്ലെങ്കിൽ പോലും അവൻ കൃഷ്ണാബോധത്തിൽ തന്നെ ആയതിനാൽ വൈകുണ്ഠ ലോകത്തിലേക്കുള്ള അവന്റെ പാത തുറന്നു തന്നെ കിടക്കും. അവൻ വൈകുണ്ഠ ലോകത്തിൽ പ്രവേശിക്കുന്നതിന് വ്യക്തിപരമായി യോഗ്യനാണ്. അത്തരം ഒരു ഭക്തനെ അനുഗമിക്കുന്ന വ്യക്തിയും വൈകുണ്ഠ ലോകത്തിലേക്ക് പ്രവേശിക്കും. മറ്റുള്ള അസൂയാലുക്കൾ കർമ്മികൾ എന്നറിയപ്പെടുന്ന മറ്റുള്ളവരോട് വിദ്വേഷവും മത്സരവും ഉള്ളവരാണ് കർമ്മി. അവർക്ക് വെറും ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നിരപരാധികളായ 10,000-കണക്കിന് മൃഗങ്ങളെ കൊല്ലാൻ കഴിയുന്നു. ജ്ഞാനികൾ കർമ്മികളോളം പാപികളല്ലെങ്കിലും അവർ മറ്റുള്ളവരെ ഭഗവാനിലേക്ക് വീണ്ടെടുക്കാൻ പരിശ്രമിക്കുന്നത്. അവർ എപ്പോഴും അവരുടെ സ്വന്തം മോചനത്തിന് വേണ്ടി മാത്രമാണ് തപസ്സയും മറ്റു നിഷ്ഠകളും അനുഷ്ഠിക്കുന്നത്. യോഗികൾ നിഗൂഢ യോഗശക്തികൾ
നേടാനുള്ള ശ്രമത്തിൽ സദാ സ്വയം ഊതി വീർപ്പിച്ചു കഴിയുന്നു. പക്ഷെ ഭഗവാന്റെ സേവകരായിട്ടുള്ള ഭക്തന്മാർ, വൈഷ്ണവർ, പതീതാത്മാക്കളെ വീണ്ടെടുക്കുന്നതിന്റെ യഥാർത്ഥ പ്രവർത്തന മേഖലയായ കൃഷ്ണാബോധത്തിലേക്ക് മുന്നിട്ട് വരുന്നു. കൃഷ്ണാബോധത്തിലുള്ള വ്യക്തികൾ മാത്രമാണ് ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുവാൻ യോഗ്യർ. ഈ ശ്ലോകത്തിൽ വളരെ വ്യക്തമായി പ്രസ്താവിച്ചിട്ടുള്ള ആ സത്യം, ഭഗവത്ഗീതയുടെ പൊരുൾ ലോകത്തോട് പ്രബോധനം ചെയ്യുന്നവരോളം പ്രിയങ്കരമായി എനിക്ക് മറ്റാരും തന്നെ ഇല്ല എന്ന പ്രസ്താവനയുടെ ഭഗവത്ഗീതയിലും ഭഗവാൻ സ്ഥിരീകരിച്ചിരിക്കുന്നു. പ്രഭുപാദിക്ക് 37ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശാന്താ സമദൃശ ശുദ്ധഃ സർവഭൂതാനുരഞ്ജനഃ യാന്ത്യഞ്ജസാച്യുതപദം അച്യുത പ്രിയ ബാന്ധവ. ശാന്താ സമദൃശ ശുദ്ധ സർവഭൂതാനുരഞ്ജന യാന്ത്യഞ്ജസാച്യുതപദം അച്യുത പ്രിയ ബാന്ധവ. സമാധാനപൂർണർക്കും സമദൃക്കുകൾക്കും പരിശുദ്ധീകരിക്കപ്പെട്ടവർക്കും മറ്റു ജീവികളെ സന്തോഷിപ്പിക്കുന്ന കലവശമുള്ളവർക്കും ഭഗവാന്റെ ഭക്തന്മാരോട് മാത്രം മൈത്രി പുലർത്തുന്നവർക്കും മാത്രം ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് വളരെ അനായാസം പോകാനുള്ള പരിപൂർണത കൈവരിക്കുവാൻ കഴിയും. ഭഗവത് സന്നിധിയിലേക്ക് പ്രവേശിക്കുവാൻ ഭക്തന്മാർക്ക് മാത്രമേ യോഗ്യതയുള്ളൂ എന്ന് ഈ ശ്ലോകത്തിലുടനീളം സ്പഷ്ടമായി പറഞ്ഞു. ഭക്തന്മാർ സമാധാനപൂർണരായിരിക്കണമെന്ന്, അതായത് അവർക്ക് വ്യക്തിപരമായ ഇന്ദ്രിയ പ്രീണത്തിന് വേണ്ടിയുള്ള ഭ്രമവും പരക്കം പാച്ചിലും ഉണ്ടായിരിക്കരുതെന്ന് ആദ്യം തന്നെ ചൂണ്ടിക്കാട്ടും. അവർ സ്വതവേ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ആത്മസമർപ്പണം ചെയ്തവരായിരിക്കണം. കർമ്മികൾ ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് അളവറ്റ ആവശ്യങ്ങളുള്ളവരാകിയാൽ അവർക്കൊരിക്കലും സമാധാനപൂർണരാകാൻ സാധിക്കും. അതേപോലെ ജ്ഞാനികൾക്കും സമാധാനത്തോടെ കഴിയാനാവില്ല. കാരണം അവരെപ്പോഴും മോചനം നേടുന്നതിനുള്ള അല്ലെങ്കിൽ പരമോന്നതിന്റെ അസ്തിത്വത്തിന് വിലയം കൊള്ളുന്നതിനുള്ള ത്വരയിലും തിരക്കിട്ട ശ്രമങ്ങൾ. അതുപോലെ തന്നെ യോഗികളും നിഗൂഢ യോഗശക്തികൾ നേടുന്നതിനുള്ള വിശ്രമരഹിതമായ ശ്രമങ്ങളിലായിരിക്കും. പക്ഷെ ഒരു ഭക്തൻ എപ്പോഴും സമാധാനപൂർണനായിരിക്കും. എന്തുകൊണ്ടെന്നാൽ അവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സമ്പൂർണ്ണ സമർപ്പിതനും താൻ നിസ്സഹായനാണെന്ന് സദാ സ്വയം ചിന്തിക്കുന്നവരുമായിരിക്കും. സകലതിനും സ്വന്തം രക്ഷിതാക്കളെ ആശ്രയിക്കുന്ന ഒരു കുട്ടിക്ക് സർവദാ സമാധാനവും സുരക്ഷിതത്വവും അനുഭവപ്പെടുന്നത് പോലെ സർവ്വതിനും സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ കാരുണ്യത്തെ മാത്രം ആശ്രയിക്കുന്ന ഭക്തനും എപ്പോഴും സമാധാനത്തോടെ ജീവിക്കുവാൻ സാധിക്കും. ഭക്തൻ സമതുലനമുള്ളവനാണ്. അവൻ എല്ലാവരെയും ഒരേ അതീന്ദ്രിയ തലത്തിൽ ദർശിക്കും. ഒരു ബദ്ധാത്മാവിന് അവന്റെ ഫലോദിഷ്ട കർമ്മങ്ങളായിരുന്ന പൂർവ്വകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക ശരീരമുണ്ടെങ്കിലും അവൻ വാസ്തവത്തിൽ പരമോന്നതനായ ഭഗവാന്റെ ഭാഗമാണെന്ന് ഭക്തൻ നിശ്ചയം. ഭക്തൻ എല്ലാ ജീവസത്തകളെയും ശരീരസങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ വിവേചിച്ച് കാണാത്ത എല്ലാവരെയും ആധ്യാത്മികതയുടെ കാഴ്ചപ്പാടിലൂടെ ദർശിക്കും. ഭക്തന്മാരുമായുള്ള സഹവാസത്തിലൂടെ മാത്രമേ അത്തരം യോഗ്യതകൾ വികസിച്ചു കിട്ടൂ. ഭക്തന്മാരോട് സഹവാസമില്ലാത്ത ഒരുവന് കൃഷ്ണാബോധത്തിൽ പുരോഗമിക്കുവാനാവില്ല. ആയതിനാലാണ് ഞങ്ങൾ അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതിക്ക് രൂപം നൽകിയത്. വാസ്തവത്തിൽ ഈ സമിതിയിൽ ജീവിക്കുന്ന എല്ലാവരും യാന്ത്രികമായി കൃഷ്ണാബോധം വികസിക്കുന്നു. ഭക്തന്മാർ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് പ്രിയങ്കരരാണ്. അതുപോലെ ഭക്തർക്ക് പ്രിയപ്പെട്ടവനായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഈ വിധാനത്തിൽ മാത്രമേ ഒരുവന് കൃഷ്ണാബോധത്തിൽ പുരോഗതി ഉണ്ടാക്കാൻ കഴിയൂ. കൃഷ്ണാബോധത്തിലുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാർക്ക് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ സാധിക്കും. കൃഷ്ണാബോധ സമിതിയിൽ ഉള്ള ഭക്തന്മാർ അതിന് തെളിവാണ്. ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു. യാതൊരു വിവേചനവും ഇല്ലാതെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാനും ഞങ്ങളുടെ കഴിവിനനുസരിച്ച് നൽകുന്ന പ്രസാദം സ്വീകരിക്കുവാനും അങ്ങനെ ഞങ്ങളോടൊപ്പം സന്തോഷിക്കുവാനും അഭ്യർത്ഥിക്കുന്നു. ഇതാണ് യോഗ്യത. സർവഭൂതാനുരഞ്ജന. പരിശുദ്ധിയുടെ കാര്യത്തിലാണെങ്കിൽ ഒരു ഭക്തനോളം പരിശുദ്ധനായിരിക്കാൻ മറ്റാർക്കും കഴിയില്ല. വിഷ്ണു ഭഗവാന്റെ നാമം ഒരിക്കൽ ഉച്ചരിക്കുന്ന ആരും അപ്പോഴേ പരിശുദ്ധരാകും, അകമയും പുറമേയും. സ്മരേത് പുണ്ടരീകാശം. ഭക്തൻ നിരന്തരം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിൽ
എന്നാൽ ഭൗതിക ലോകത്തിലെ മാലിന്യങ്ങളൊന്നും അവനെ സ്പർശിക്കുകയുമില്ല. അതുകൊണ്ട് മാത്രം യഥാർത്ഥത്തിൽ അവൻ പരിശുദ്ധനായി കഴിഞ്ഞു. മുച്ചിഹയ ശുചിഹയ യതി കൃഷ്ണഭജനെ. ഒരു ചെരുപ്പ് കുത്തിയുടെ കുടുംബത്തിൽ ജനിക്കുന്ന ഒരുവനോ പോലും കൃഷ്ണാബോധം സ്വീകരിക്കുന്ന പക്ഷം ഒരു ബ്രാഹ്മണന്റെ പദവിയിലേക്ക് വരാൻ കഴിയുമെന്ന് പറഞ്ഞു. പരിശുദ്ധമായ കൃഷ്ണാബോധത്തിലുള്ളവനും നിരന്തരം ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിൽ മുഴുകുന്നവനുമാണ് ലോകത്തിലെ ഏറ്റവും പരിശുദ്ധനായിട്ടുള്ള വ്യക്തി. 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യുത്ഥാനപദപുത്രോ ധ്രുവാ കൃഷ്ണ പരായണഃ അഭൂത്രയാണം ലോകാനാം ചൂടാമണിരിവാമനഃ. ഉത്ഥാനപാദ മഹാരാജാവിന്റെ പുത്രനും കൃഷ്ണാബോധത്തിൽ പരിപൂർണനുമായ ധ്രുവ മഹാരാജാവ് ഈ വിധം 3 ലോകങ്ങളിലെയും മുഴുവൻ ഗ്രഹ സംവിധാനങ്ങൾ മുകളിലുള്ള പരമോന്നത സ്ഥലം പ്രാപിച്ചു. കൃഷ്ണാബോധത്തിന് ഏറ്റവും ഉചിതമായ സംസ്കൃത സ്വപ്നാശാസ്ത്ര പദം ഇവിടെ കൊടുത്തിരിക്കുന്നു. കൃഷ്ണപരായണ. പരായണ എന്നാൽ മുന്നേറുക എന്നാണ് അർത്ഥം. കൃഷ്ണൻ എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്ന ആരും കൃഷ്ണപരായണൻ അഥവാ കൃഷ്ണാബോധത്തിൽ പൂർണ്ണൻ എന്ന് വിളിക്കും. കൃഷ്ണാബോധ വ്യക്തികൾക്ക് ത്രിലോകങ്ങളിലെ എല്ലാ ഗ്രഹ സംവിധാനങ്ങൾക്കും ഉത്തുംഗതയിലുള്ള അത്യുന്നത ഗ്രഹത്തിലെത്താൻ കഴിയുമെന്ന് ധ്രുവ മഹാരാജാവിന്റെ ഉദാഹരണം ചൂണ്ടിക്കാട്ടും. ഒരു കൃഷ്ണാബോധ വ്യക്തിക്ക് മോഹിയായ ഏത് ഭൗതികവാദിയുടെയും ഭാവനകൾക്ക് അതീതമായ ഉന്നത പദവി സ്വായത്തമാക്കാൻ സാധിക്കും. ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ ഗംഭീരവേഗോവനിമിഷം ജ്യോതിഷാം ചക്രമാഹിതം തസ്മിന്ദ്രമതി കൗരവ്യാ മേഡ്യാമിവ ഗവാംഗനഃ. മൈത്രേയമുനി തുടർന്നു, എന്റെ പ്രിയപ്പെട്ട വിതുര, ഗുരുവിന്റെ പിൻഗാമി ഒരു പറ്റം കാളകൾ അവയുടെ വലതു ഭാഗത്തുള്ള ഒരു കേന്ദ്രദണ്ഡിനെ വലം വയ്ക്കുന്നത് പോലെ വിശ്വാകാശത്തിലുള്ള സകല തേജോഗോളങ്ങളും ധ്രുവ മഹാരാജാവിന്റെ ഗ്രഹത്തെ ഇടവിടാതെ അതിവേഗത്തിലും ശക്തിയിലും വലം വെച്ചു. ഈ ലോകത്തിലെ ഓരോ ഗ്രഹവും വളരെ വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സൂര്യൻ പോലും ഒരു സെക്കൻഡിൽ 16,000 മൈൽ വേഗതയിൽ സഞ്ചരിക്കുന്നു എന്ന് ശ്രീമദ് ഭാഗവത്തിൽ നിന്ന് മനസ്സിലാക്കാം. അതേപോലെ ബ്രഹ്മസംഹിത സവിത സകല ഗ്രഹാണം എന്ന ശ്ലോകത്തിൽ നിന്നും സൂര്യൻ പരമദിവ്യപുരുഷൻ ഭഗവാൻ ഗോവിന്ദന്റെ കണ്ണായി പരിഗണിക്കപ്പെടുന്നു എന്നും സൂര്യന് പ്രത്യേകമായ ഒരു ഭ്രമണപഥമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും ഇതേപോലെ പ്രത്യേക ഭ്രമണപഥങ്ങൾ. ആ ഗ്രഹങ്ങളെല്ലാം അവയുടെ ഭ്രമണപഥങ്ങളിലൂടെ ധ്രുവ നക്ഷത്ര ധ്രുവ മഹാരാജാവ് സ്ഥിതി ചെയ്യുന്ന ത്രിലോകങ്ങളുടെയും ഉച്ചകൂടിയുള്ള ധ്രുവലോകത്തെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ഭക്തന്റെ പദവി എത്ര ഔന്നത്യമുള്ളതാണെന്ന് ഊഹിക്കാൻ മാത്രം കഴിയുന്ന നമുക്ക് ആ നിലയ്ക്ക് പരമദിവ്യപുരുഷൻ ഭഗവാന്റെ പദവി എത്ര ഉന്നതമായിരിക്കുമെന്ന് സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. 40ാമത്തെ ശ്ലോകം. ഭഗവതേ വാസുദേവായ മഹിമാനം വിലോകസ്യ നാരദോ ഭഗവാൻ ഋഷി അദോദ്യം വിദുതൻ ശ്ലോകാൻ തത്രേ അഗായ പ്രചേതസാം. ധ്രുവ മഹാരാജാവിന്റെ മഹിമകൾ നിരീക്ഷിച്ച ശേഷം മഹാമുനി നാരദൻ അദ്ദേഹത്തിന്റെ വീണ മീട്ടിക്കൊണ്ട് പ്രചേതാക്കളുടെ യാഗവേദിയിലേക്ക് പോയി വളരെ സന്തോഷത്തോടെ താഴെ പറയുന്ന 3 ശ്ലോകങ്ങൾ കീർത്തനം ചെയ്തു. മഹാമുനി നാരദൻ ധ്രുവ മഹാരാജാവിന്റെ ആധ്യാത്മിക ഗുരുവായിരുന്നു. ഗുരുവന്റെ മഹത്വങ്ങൾ ദർശിക്കുവാൻ നിശ്ചയമായും അദ്ദേഹത്തിന് വളരെ ആഹ്ലാദമുണ്ടായിരുന്നു. ഒരു പിതാവ് തന്റെ പുത്രന്റെ എല്ലാവിധത്തിലുള്ള പുരോഗതിയിൽ അത്യധികം സന്തോഷിക്കുന്നത് പോലെ ഒരു ആധ്യാത്മിക ഗുരുവും തന്റെ ശിഷ്യന്റെ ഉയർച്ചയിൽ വളരെയധികം സന്തോഷിക്കുന്നു. 41ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ നാരദ ഉവാച
സുനീതി പതിദേവതായ തപ്പപ്രഭാവസ്യ സുതസ്യ താം വരീം. ദൃഷ്ട്വാപുപായാനപി വേദവാദിനോ നൈവാധിഗന്ധും പ്രഭവന്തി കിന്നൃപഃ. ആ മുനി നാരദൻ പറഞ്ഞു, ആധ്യാത്മിക പുരോഗതിയുടെയും കഠിനമായ തപസ്സിന്റെയും സ്വാധീനം കൊണ്ട് മാത്രം പതിഭക്തിയായിരുന്ന സുനീതിയുടെ പുത്രൻ ധ്രുവ മഹാരാജാവിന് അത്യുന്നതമായ ഒരു പദവി നേടാൻ കഴിയും. വൈദിക തത്വങ്ങൾ കർശനമായി പിന്തുടരുന്നവർക്ക് അല്ലെങ്കിൽ വേദാന്തികൾ എന്ന് പറയപ്പെടുന്നവർക്ക് പോലും നേടാൻ കഴിയാത്തതാണ് ആ പദവി. പിന്നെ സാധാരണ മനുഷ്യരുടെ കാര്യം എന്ന് പറയാൻ. ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി സുഖത്ത്. ഈ ശ്ലോകത്തിലെ വേദവാദിന എന്ന പദം വളരെ അർത്ഥവത്താണ്. വൈദിക തത്വങ്ങൾ കർശനമായി പാലിക്കുന്ന ഒരു വ്യക്തി വേദവാദി എന്ന് സാധാരണയായി വിളിക്കപ്പെടുന്നു. വേദാന്തികൾ എന്ന് പ്രഹസനം നടത്തുന്നവരുമുണ്ട്. വേദാന്ത തത്വശാസ്ത്രം പിന്തുടരുന്നവരാണ് തങ്ങൾ എന്ന് സ്വയം വിളംബരം ചെയ്ത് നടക്കുന്നവർ വേദാന്തത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നു. വേദങ്ങളുടെ ഭാവാർത്ഥം ഗ്രഹിക്കാതെ വേദങ്ങളോട് ആഭിമുഖ്യം പുലർത്തുന്നവരെ പരാമർശിക്കുന്ന പദാവിഷ്കാരമാണ് വേദവാദരഥ. ഇത് ഭഗവത്ഗീതയിലും കാണാം. അത്തരം വ്യക്തികൾ അവരുടേതായ രീതിയിൽ വേദങ്ങളെ കുറിച്ച് ഭാഷിക്കുകയും നിഷ്ഠകൾ അനുഷ്ഠിക്കുകയും ചെയ്തേക്കാമെങ്കിലും ധ്രുവ മഹാരാജാവ് നേടിയതുപോലെ അത്യുന്നതമായ ഒരു പദവി നേടാൻ അവർക്ക് ഒരിക്കലും കഴിയില്ല. സാധാരണ രാജാക്കന്മാരെ സംബന്ധിച്ചും അത് അസാധ്യമാണ്. പണ്ട് കാലത്ത് രാജാക്കന്മാരും മഹർഷിമാരെ പോലെ നല്ലവരായ രാജർഷികളായിരുന്നതിനാലാണ് ഇവരെ രാജാക്കന്മാരെ പറ്റി ദൈവം പരാമർശിച്ചത്. ധ്രുവ മഹാരാജാവ് ഒരു രാജാവ് ആയിരിക്കുമ്പോൾ തന്നെ മഹാമുനിമാരെ പോലെ ജ്ഞാനിയുമായിരുന്നു. പക്ഷെ ഭക്തിയുടെ സേവനം കൂടാതെ ഒരു രാജാവിനോ ക്ഷത്രിയനോ അല്ലെങ്കിൽ വൈദിക തത്വങ്ങളെ മുറുകെ പിടിക്കുന്ന മഹാബ്രാഹ്മണനോ ധ്രുവ മഹാരാജാവ് കൈവരിച്ചത്ര ഉന്നതമായ ഒരു സ്ഥാനം കൈവരിക്കുവാൻ കഴിയില്ല. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം സരസ്വതി വ്യാസം തതോ ജയമുദീരേ നക്ഷത്രായശപത്രേഷു നിത്യം ഭാഗവത സേവയാ ശ്ലോകേ ഭക്തിർഭവതി കരോതി വാചാലം പങ്കും ഗിരിം കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ഭക്തിവേദാന്ത സ്വാമിൻ നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണിചാരണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയ ദ്വൈതഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണായ കൃഷ്ണ ഭക്തായ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് ധ്രുവ മഹാരാജാവ് വിമാനത്തിലേക്ക് പോവുകയുണ്ടായി അല്ലെ. അപ്പോൾ ധ്രുവ മഹാരാജാവ് ആ വിമാനത്തിൽ ഇരുന്നപ്പോൾ തന്റെ മാതാവിനെയും ഓർമ്മിക്കുകയുണ്ടായിരുന്നു അല്ലെ, മാതാവിനെയും സ്മരിക്കുകയുണ്ടായി. പുറപ്പെടാൻ തുടങ്ങിയായിരുന്നു ആദ്യന്തര വിമാനത്തിൽ ഉപവിഷ്ടനായ ധ്രുവ മഹാരാജാവ് ഉടൻ തന്നെ തന്റെ സാധുവായ മാതാവ് സുനിധിയെ സ്മരിച്ചിരുന്നു. അങ്ങനെ ആത്മകഥം ചെയ്തു. എന്റെ മാതാവിനെ ഉപേക്ഷിച്ചിട്ട് താൻ തനിയെ അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് പോകും. ഭക്തിത സേവനങ്ങൾ ചെയ്യാനായിട്ട് ധ്രുവ മഹാരാജാവിന് പ്രചോദനം നൽകിയിട്ടുള്ളത് സുനീതിയാണ് അല്ലെ. ഒരിക്കലും ഒരു 5 വയസ്സുള്ള കുട്ടിയൊന്നും ഒറ്റയ്ക്ക് കാട്ടിലേക്കാനായിട്ട് ഏത് അമ്മയും ധൈര്യപ്പെടില്ല അല്ലെ. എന്നാൽ സുനീതിക്ക് നിസ്സഹായാണ്. സുനീതിക്ക് വേറൊരു മാർഗവുമില്ല. തന്റെ ഭർത്താവ് അല്ലെ ധ്രുവ മഹാരാജാവിന്റെ അച്ഛൻ പക്ഷപാതിയാണ് അല്ലെ. രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള സുരുചിയോടാണ് കൂടുതൽ താല്പര്യം അല്ലെ. അതുകൊണ്ട് തന്നെ അവളുടെ മകനോടുമാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ധ്രുവ മഹാരാജാവിന് വേറെ സംരക്ഷണം ലഭിക്കുവാൻ വേറൊരു വഴിയില്ല. ഭഗവാനല്ലാതെ വേറെ ആരും സഹായിക്കാനായിട്ടില്ല എന്ന് മനസ്സിലാക്കി
ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്ത ആ സുനീതിയാണ് ധ്രുവ യഥാർത്ഥത്തിലുള്ള ശിക്ഷാഗുരു അല്ലെ. പിന്നീട് മന്ത്രദീക്ഷയൊക്കെ നൽകി വഴിയിൽ വെച്ചിട്ട് നാരദമുനിയെ കണ്ടുമുട്ടുകയും നാരദമുനി ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് ആ മന്ത്രം പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തു അല്ലെ. മന്ത്രദീക്ഷയൊക്കെ നൽകി. ദീക്ഷാഗുരു നാരദമുനിയാണ്. ഓ ദീക്ഷാഗുരുവും ശിക്ഷാഗുരുവും എല്ലാം ഒരാളുടെ വളരെ പ്രിയപ്പെട്ട കാരുണ്യം നൽകുന്നവരാണെന്ന് പറഞ്ഞു. ധ്രുവന് അവന്റെ മാതാവ് സുനീതിയോട് കടപ്പാടിന്റെ വികാരമുണ്ടായി. അവനെ ഇപ്പോൾ വിഷ്ണു ഭഗവാൻ സഹചാരികൾ നേടിത്തു വന്ന് വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ മാത്രം യോഗ്യനാക്കിയത് വാസ്തവത്തിൽ സുനീതി ചൂണ്ടിക്കാട്ടിയ മാർഗമായിരുന്നു. അവനിപ്പോൾ അവളെ സ്മരിക്കുകയും അവളെയും തനിക്കൊപ്പം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയും ചെയ്യും. പലപ്പോഴും പറയുന്നു നമ്മള് ഒരിക്കലും വന്ന വഴി മറക്കരുത് എന്ന് അല്ലെ. ധ്രുവ മഹാരാജാവ് ഒരിക്കലും അത് മറന്നില്ല. തനിക്ക് ഈ യോഗ്യത ഉണ്ടാക്കി തന്നത് മറ്റാരുമല്ല, എന്റെ മാതാവ് തന്നെയാണ്. അതുകൊണ്ട് ആ മാതാവിനെ സ്മരിക്കുകയും താൻ മാത്രം രക്ഷപ്പെട്ടു പോയാൽ പോരാ അല്ലെ, എന്റെ മാതാവും തന്നോട് കൂടെ വരണമെന്ന് ആഗ്രഹിക്കുകയുണ്ടായിരുന്നു. വൈഷ്ണവരെ കുറിച്ചിട്ട് പറയും പരദുഃഖം, പ്രത്യേകിച്ചും ശ്രീല പ്രഭുപാദർ മറ്റുള്ളവരോടും കാരുണ്യം കാണിക്കുവാനായിട്ട് അത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് 70-ാമത്തെ വയസ്സിലും അമേരിക്ക പോലുള്ള കൊടും തണുപ്പുള്ള രാജ്യത്ത് പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിച്ച് അവർക്കൊക്കെ പ്രസാദം ഉണ്ടാക്കി കൊടുത്ത് അവരൊക്കെ ഹിപ്പികളെ പോലുള്ള ഏറ്റവും കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവരെ ഭക്തന്മാരാക്കി മാറ്റിയിട്ടുണ്ട്. അത് നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഇവര് എനിക്ക് പ്രിയപ്പെട്ടതാണ്, ഇവരെന്റെ ബന്ധുവാണ്, അല്ലെങ്കിൽ എന്റെ ആരെങ്കിലും ആണ് അല്ലെ, അങ്ങനെ ആരെങ്കിലും ആണെങ്കിലൊക്കെയാണ് എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യുക ഇവിടെ പൊതുവെ ഭൗതിക ലോകം. എന്നാൽ പ്രഭുപാദർ അവരാരാണെന്നോ അല്ലെ, അവർക്ക് പ്രഭുപാദർ ആരാണെന്നോ ഒന്നും അറിയില്ല. യാതൊരു പരിചയമില്ലാത്ത ആൾക്കാരെയാണ് അവരൊക്കെ പ്രഭുപാദർ മാറ്റുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് എല്ലാവരും ഭഗവാന്റെ അംശമാണ്, എല്ലാവരും ഭഗവാന് പ്രിയപ്പെട്ടതാണ് അല്ലെ. അപ്പൊ അവരെ എല്ലാം ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുവാനായിട്ട് താൻ മാത്രം രക്ഷപ്പെട്ടാൽ വൃന്ദാവനത്തിൽ നിന്ന് ശരീരം ഉപേക്ഷിച്ചാല് പിന്നീട് ആരും ഈ ഭൗതിക ലോകത്തിൽ തിരിച്ചു വരില്ല. വൃന്ദാവനത്തില് പ്രഭുപാദർ അവിടെ രാധാദാമോദര ക്ഷേത്രത്തിലായിരുന്നു. അവിടെ എപ്പോഴും പ്രസാദം കിട്ടും, എപ്പോഴും ഭഗവാന്റെ ദർശനം എടുക്കാം, എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കാം, ഗ്രന്ഥങ്ങൾ വായിക്കാം. അവിടെ തന്നെ സുഖമായിട്ട് കഴിഞ്ഞാൽ മതി. പ്രഭുപാദർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. എന്നാൽ തന്റെ ഗുരു എന്താണോ പറഞ്ഞിട്ടുള്ളത് ആ ഒരു നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ അതിനു വേണ്ടിയിട്ടാണ് പ്രഭുപാദർ അമേരിക്കയിൽ പോയി ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളോടും കാരുണ്യം കാണിക്കും. ഇവിടെ പറയുന്നു ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നതാണ്. ശിക്ഷാഗുരു, ദീക്ഷാഗുരു ഒക്കെ. അപ്പൊ ഇവിടെ ശിക്ഷാഗുരു ആദ്യം തന്നെ ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് വഴി കാട്ടിക്കൊടുക്കുന്നത് സുനീതിയാണ്. ധ്രുവ മഹാരാജാവിന്റെ അമ്മ തന്നെയാണ് ആദ്യത്തെ ശിക്ഷാഗുരു. അവരെ കൂടി തന്റെ കൂടെ ഭഗവാന്റെ അടുത്തേക്ക് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിച്ചു. യഥാർത്ഥത്തിൽ ധ്രുവ മഹാരാജാവിന്റെ പദപ്രദർശക ഗുരു ആയിരുന്നു അവന്റെ മാതാവ് സുനീതി. പദപ്രദർശക ഗുരു എന്നാൽ മാർഗം കാട്ടിക്കൊടുക്കുന്ന അല്ലെങ്കിൽ ആധ്യാത്മിക ഗുരു എന്നാണ്. അത്തരം ഒരു ഗുരു ചില സമയങ്ങളിൽ ശിക്ഷാഗുരു എന്നും വിളിക്കപ്പെടാം. അവന്റെ ദീക്ഷാഗുരു ആരംഭം കുറിക്കുന്ന ഗുരു നാരദ മുനിയാണെങ്കിലും പരമദിവ്യദോഷനായ ഭഗവാന്റെ അനുഗ്രഹം എങ്ങനെ നേടാമെന്ന് അവൻ ആദ്യം ഉപദേശം നൽകിയത് അവന്റെ മാതാവ് സുനീതിയായിരുന്നു. ശിഷ്യന് ശരിയായ മാർഗനിർദ്ദേശം നൽകുന്നത് ശിക്ഷാഗുരുവിന്റെ അല്ല ദീക്ഷാഗുരുവിന്റെ കർത്തവ്യമാണ്. നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നത് ശിഷ്യനെ ആശ്രയിച്ചായിരുന്നു. വൈദികാനുശാസ്ത്രം അനുസരിച്ച് ശിക്ഷാഗുരുവും ദീക്ഷാഗുരുവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്ന് മാത്രമല്ല, പൊതുവെ ശിക്ഷാഗുരു പിന്നീട് ദീക്ഷാഗുരു ആയിത്തീരുകയും ചെയ്യും. സുനീതിക്ക് എന്തു തന്നെയായാലും സ്ത്രീ ആയിരുന്നതിനാൽ, പ്രത്യേകിച്ചും അവന്റെ മാതാവായിരുന്നതിനാൽ ധ്രുവ മഹാരാജാവിന്റെ ദീക്ഷാഗുരുവാകാൻ സാധിക്കുമായിരുന്നില്ല.
എന്നിരുന്നാലും അവന് അവളോട് ഉണ്ടായിരുന്ന കടപ്പാടിനെ കുറവുണ്ടായിരുന്ന നാരദമുനിയെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുക എന്ന ചോദ്യം എത്തിക്കില്ല എങ്കിലും ധ്രുവമഹാരാജ് അവന്റെ മാതാവിന്റെ കാര്യം ചിന്തിച്ചു. ദീക്ഷാഗുരു ആരാണ്? നാരദമുനി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. സദാസമയവും എല്ലാ ലോകങ്ങളിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വൈകുണ്ഠത്തിലും കൈലാസത്തിലും എവിടെ വേണമെങ്കിലും അദ്ദേഹത്തിന് പ്രയോഗത്തിലും അല്ലെ. അപ്പൊ അദ്ദേഹത്തിനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എന്നാൽ തന്റെ ശിക്ഷാഗുരുവായിട്ടുള്ള അമ്മയെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിച്ചു. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ എന്ത് ആലോചിച്ചാലും അത് വേഗം നടപ്പിലാക്കും. അതേപോലെ പരമോദനായ ഭഗവാനെ പരിപൂർണമായി ആശ്രയിക്കുന്ന ഒരു ഭക്തന്റെ ആഗ്രഹങ്ങളും ഭഗവാന്റെ കാരുണ്യത്താൽ സഫലമാകും. ഭഗവാൻ തന്റെ അഭീഷ്ടങ്ങൾ സ്വതന്ത്രമായി സഫലമാക്കുമ്പോൾ ഭക്തൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ ആശ്രയിച്ചവന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നു. അതുകൊണ്ട് ധ്രുവമഹാരാജാവ് സാധുവായ സ്വന്തം മാതാവിനെ കുറിച്ച് ചിന്തിച്ചപ്പോഴേ സുനീതിയും മറ്റൊരു വിമാനത്തിൽ വൈകുണ്ഠത്തിലേക്ക് വരുന്നുണ്ടെന്ന് വിഷ്ണുവിന്റെ സഹചാരികൾ അവനെ അറിയിച്ചു. അപ്പൊ ഭഗവാൻ എന്ത് കാര്യങ്ങളും നടത്തി കൊടുക്കുമെന്ന് പറഞ്ഞു അല്ലെ. ഭക്തന്റെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ പൂർത്തീകരിച്ചു കൊടുക്കും. അപ്പൊ ഇവിടെ ധ്രുവമഹാരാജാവ് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു തന്നെ കൃഷ്ണാബോധത്തിലേക്ക് ഭഗവാന്റെ ഭക്തി സേവനത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത് തന്റെ മാതാവാണ്. ആ മാതാവിനെ കൂടി വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകണമായിരുന്നു എന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ എന്താണ് വിഷ്ണുദൂതന്മാർ പറഞ്ഞു, വേറൊരു വിമാനത്തിൽ ഇതാ സുനീതിയും നിന്റെ പിന്നാലെ തന്നെ വരുന്നുണ്ട്. തനിക്ക് ഇത്ര വലിയ ഭാഗ്യം നേടിത്തന്ന മാതാവിനെ ഉപേക്ഷിച്ച് താൻ തനിയെ വൈകുണ്ഠത്തിലേക്ക് പോയാൽ ജനങ്ങൾ വിമർശിക്കുമെന്നും അത് അമംഗളകരമെന്നും ധ്രുവൻ ചിന്തിച്ചു. ഒപ്പം വ്യക്തിപരമായി താൻ വലിയവനല്ലെന്നും അവൻ ഓർമ്മിച്ചു. അതിനാൽ കൃഷ്ണൻ അവന്റെ അഭിലാഷം സഫലമാക്കി. കൃഷ്ണനിലൂടെ മാത്രമേ എന്തും സാധ്യമാകൂ. കൃഷ്ണൻ പെട്ടെന്ന് അവന്റെ മനസ്സ് മനസ്സിലാക്കുകയും അവന്റെ മാതാവും അവന്റെ കൂടെ പോരുന്നുണ്ടെന്ന് അവനോട് പറയുകയും ചെയ്തു. ധ്രുവമഹാരാജാവിനെ പോലുള്ള ഒരു പരിശുദ്ധ ഭക്തന് ഭഗവാന്റെ കൃപയാൽ അവന്റെ സകല ആഗ്രഹങ്ങളും നിറവേറ്റിയെടുക്കാമെന്നുള്ളത് തെളിവാണ് ഈ സമയം. ഭഗവാന്റെ കാരുണ്യത്താൽ ഭക്തൻ ഭഗവാനെ പോലെ തന്നെ ആയിത്തീരുകയും അവന് എപ്പോൾ എന്താഗ്രഹിച്ചാലും അത് സഫലമാകും. ധ്രുവമഹാരാജാവ് ആഗ്രഹിക്കുകയും അത് ഭഗവാൻ പൂർത്തീകരിച്ചു നൽകുകയുമുണ്ടായി. ധ്രുവമഹാരാജാവ് മാത്രമല്ല, ധ്രുവമഹാരാജാവിനെ ഭക്തിയിലേക്ക് സഹായിച്ചിട്ടുള്ള തന്റെ ധ്രുവമഹാരാജാവിന്റെ മാതാവിനും വൈകുണ്ഠത്തിലേക്ക് പോകാനായിട്ട് സാധിച്ചു. അതുകൊണ്ടാണ് ധ്രുവമഹാരാജാവിന്റെ ആ ഭക്തി ഒന്നുകൊണ്ട് മാത്രം അല്ലെ. അതിനെയാണ് പ്രഹ്ലാദ് മഹാരാജാവ് നരസിംഹ ഭഗവാനോട് പറയുന്നുണ്ട്, ഹിരണ്യകശിപു ഇത്രയും ദ്രോഹിയായിട്ടുള്ള എന്റെ പിതാവ് ജീവിതത്തിൽ ഒരു നല്ല കാര്യം പോലും ചെയ്തിട്ടില്ല. എപ്പോഴും വിഷ്ണുവിനോട് ശത്രുത പുലർത്തുകയുണ്ടായി, ഭഗവാനോട് ശത്രുത പുലർത്തുകയുണ്ടായി, ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെയും ദ്രോഹിക്കുകയുണ്ടായി. അപ്പൊ ഇത്രയൊക്കെ ദ്രോഹങ്ങളാണ് ചെയ്തിട്ടുള്ളത്. എങ്കിലും ഭഗവാനെ എന്റെ പിതാവിന് മോശം ലഭിക്കുക എന്ന് ചോദിക്കുകയുണ്ടായി. ഭഗവാൻ പറയുകയുണ്ടായി, നീ ഒരാള് ഭക്തനായതുകൊണ്ട് തന്നെ നിന്റെ ആ കുടുംബത്തിലെ 21 തലമുറയ്ക്ക് മോചനം ലഭിക്കുന്നു ഭഗവാൻ പറയുകയുണ്ടായി. ഇവിടെ ധ്രുവമഹാരാജാവ് ഭക്തി സേവനം ചെയ്തതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ആഗ്രഹം മാതാവിനെ കൂടി കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം ഭഗവാൻ സാധിച്ചു. ധ്രുവമഹാരാജാവിന്റെ മനോഗതി മനസ്സിലാക്കിയ വൈകുണ്ഠ ലോകത്തിലെ സഹവാസികളായ നന്ദനും സുനന്ദനും അവന്റെ മാതാവ് സുനീതി മറ്റൊരു വിമാനത്തിൽ മുന്നോട്ട് പോകുന്നത് അവന് കാണിച്ചു കൊടുത്തു. വേറൊരു വിമാനത്തിലെ അവര് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത് കാണിച്ചു കൊടുക്കുകയുണ്ടായിരുന്നു. ധ്രുവമഹാരാജാവിനെ പോലെ ഭക്തി സേവനത്തിൽ ശക്തനായ ഒരു ശിഷ്യനുണ്ടെങ്കിൽ ഒരു ശിക്ഷാഗുരുവിന് അല്ലെങ്കിൽ ദീക്ഷാഗുരുവിന് മതിയായ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ശിഷ്യൻ അദ്ദേഹത്തെ വൈകുണ്ഠ ലോകത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്ന് സംഭവം തെളിയിക്കുന്നു. സുനീതി ധ്രുവമഹാരാജാവിന്റെ ഒരു ഉപദേശകയായിരുന്നെങ്കിലും സ്ത്രീ ആയിരുന്നതിനാൽ അവർക്ക് വനത്തിൽ പോകുവാനോ ധ്രുവൻ അനുഷ്ഠിച്ചതുപോലെ കഠിന തപസ്സുകളും മറ്റു നിഷ്ഠകളും അനുഷ്ഠിക്കുവാനോ സാധിച്ചിരുന്നില്ല. എങ്കിലും ധ്രുവനെ തന്റെ മാതാവിനെ കൂടെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതുപോലെ പ്രഹ്ലാദ് മഹാരാജാവ് ഒരു നാസ്തികനായിരുന്ന പിതാവ് ഹിരണ്യകശിപുനെ മോചിപ്പിച്ചു. ഒരു ശിഷ്യൻ അല്ലെങ്കിൽ സന്താനത്തിനെ അവൻ വളരെ ശക്തനായ ഭക്തനാണെങ്കിൽ അവന്റെ പിതാവിനെയോ മാതാവിനെയോ ശിക്ഷാഗുരുവിലൂടെ ദീക്ഷാഗുരുവിനെയോ തനിക്കൊപ്പം വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ചുരുക്കം. അപ്പോ ധ്രുവമഹാരാജാവ് കഠിന തപസ്സ അനുഷ്ഠിച്ചു വനത്തിൽ പോയിട്ട്, എന്നാൽ സുനീതി സ്ത്രീ ആയതുകൊണ്ട് തന്നെ വനത്തിൽ പോകാനോ കഠിനമായിട്ടുള്ള തപസ്സ അനുഷ്ഠിക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. എന്നാൽ ധ്രുവമഹാരാജാവ് ചെയ്തിട്ടുള്ള ആ കഠിന തപസ്സുകളുടെ ഫലം മാതാവിനും ലഭിക്കുകയുണ്ടായി. പ്രഹ്ലാദ് മഹാരാജാവിന്റെ കാര്യം ഹിരണ്യകശിപുവിനെ
മോചിപ്പിക്കുകയുണ്ടായിരുന്നു. നമ്മളും നമ്മുടെ മക്കളെ കൃഷ്ണാബോധത്തിൽ വളർത്തുകയാണെങ്കിൽ നമുക്കധികം നല്ല രീതിയിൽ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കള് നമ്മളെ ഭഗവാനിലേക്ക്. അതുകൊണ്ട് തന്നെ നമ്മള് കുട്ടികൾക്ക് ഭൗതിക വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം കൃഷ്ണാബോധം നൽകുക, അവരെ കൃഷ്ണാബോധത്തില് വളർത്തുകയും ചെയ്യുക. അതാണ് ഒരു മാതാവിന്റെയും പിതാവിന്റെയും യഥാർത്ഥമായിട്ടുള്ള ധർമ്മം. ഒരു മാതാവും പിതാവും എന്ന് പറയുന്നത് മക്കളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കുക എന്നതാണ്. ഗുരുവിന സസ്യ സുജനേന സസ്യ പിതാന സസ്യ ജനനി ദൈവന്ന തസ്യ നവതീശ സസ്യ നമോ ചേതി സമുപേത മൃത്യു. ഒരു കുട്ടിയുടെ യഥാർത്ഥ മാതാവ് പിതാവ് എന്ന് പറയുന്നവരാവണമെങ്കിൽ അവരെന്ത് ചെയ്യണം? ആ കുട്ടിയെ ഇനി വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ പോയി പിറക്കാനായിട്ട് ഇടവരുത്തരുത്. അവരെ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നതാണ് നമോ ചെയ്തേ സമുപേതം. ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ മാതാവും പിതാവും. ഭഗവതിർ പറയുന്നു, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങള് കുട്ടികളെ ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് ആ കുട്ടികളെ വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് അയക്കാൻ അത് തടയാൻ കഴിയില്ലെങ്കിൽ, ഇനി ഒരു ജന്മം കൂടി എടുക്കാൻ അവരെ അനുവദിക്കാതെ ഈ ജന്മം തന്നെ അവരെ കൃഷ്ണാബോധം മുഴുവിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ലെങ്കിൽ, അവരെ അങ്ങനെ പരിശീലിപ്പിക്കാൻ സാധിക്കില്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അങ്ങനെയുള്ള കുട്ടിക്ക് ജന്മം നൽകരുത് എന്നാണ്. യഥാർത്ഥ മാതാവും പിതാവും എന്ന് പറയുന്നത് അവർക്ക് കൃഷ്ണാബോധം നൽകുന്നവരാണ്. അവരെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നവരാണ് യഥാർത്ഥ മാതാവും പിതാവും. നമ്മൾ ഈ ജന്മം ഒരു കുട്ടിക്ക് ജന്മം നൽകി ആ കുട്ടിക്ക് കുറെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നൽകി, അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകി, അവർക്കൊരു നല്ല ജോലി വാങ്ങിച്ചു കൊടുത്തു, നല്ലൊരു വിവാഹം കഴിപ്പിച്ചു കൊടുത്തു, നല്ലൊരു വീടൊക്കെ വെച്ചു കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കും? അവൻ വീണ്ടും വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തില് പോയി പിറക്കും. അല്ലെ? അപ്പോഴന്നേരം സംരക്ഷിക്കുവാൻ നമ്മളുണ്ടാവും. നമ്മള് കൃഷ്ണാബോധം നല്ല രീതിയിൽ ചെയ്ത ആളാണെങ്കിൽ പിന്നെ, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വേറെ ഏതെങ്കിലും ഒരു നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ വേറെ ഏതെങ്കിലും ഒരു മാതാവിന്റെ ഗർഭപാത്രത്തിൽ നമ്മൾ പോയി ജനിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ചു മരിച്ചു കൊണ്ടിരിക്കാൻ ഇടവരുത്തരുത് എന്ന് ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ മക്കൾക്ക് നൽകുന്ന ഉപദേശങ്ങളിൽ പറയുന്നു. ഗുരു സസ്യ, അതുപോലെ തന്നെ ഗുരു അല്ലെ, ഗുരു എന്ന് പറയുന്നതും ഒരു ശിഷ്യനെ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ഗുരു. ഇപ്പൊ നാരദമുനിയാണ് ധ്രുവ രാജാവ് ശരണം പ്രാപിച്ചിരുന്നില്ലേ? ആ നാരദമുനി യഥാർത്ഥ വഴി പറഞ്ഞു കൊടുക്കുകയുണ്ടായി, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുമുണ്ടായി ധ്രുവ രാജാവ്. അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഗുരുക്കന്മാരെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ലാതെ നമുക്ക് എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള പ്രയോജനങ്ങൾ ലഭിക്കുന്നതിന് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ വീണ്ടും ഈ ജയിലിൽ തന്നെ തളച്ചിടാനുള്ള, ഭൗതിക ലോകത്തെ തന്നെ തളച്ചിടാനുള്ള വഴികൾ പറഞ്ഞു തരുന്ന ഗുരുവിനെ എല്ലാം സ്വീകരിക്കേണ്ടത്. ജരാവൻ ചക്രത്തിൽ രക്ഷപ്പെട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ കഴിയുന്ന ഉപദേശങ്ങൾ തരുന്ന, അതിന് ഉള്ള വഴികൾ കാണിച്ചു തരുന്ന ഗുരുവിനെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതിൽ പറയുന്ന ഗുരു സ്വജനേന, സ്വന്തം ബന്ധുക്കൾ എന്ന് പറയുന്നവരും അവർക്കും തങ്ങളെ ആശ്രയിച്ചിരിക്കുന്നവരെ ജന്മമരണ ചക്രത്തിൽ രക്ഷിക്കാൻ കഴിയണം. പിതാന സസ്യ ജനനീ ദൈവന്ന തസ്യ നവതീശ സസ്യ നമോ ചെയ്യത്തെ. ദൈവം അല്ലെ, പലരും പറയും അനേകം ദൈവങ്ങളുണ്ട്, അനേകം ദേവന്മാരുണ്ട്. അങ്ങനെയാണെങ്കിലും നിങ്ങൾ ശരണം പ്രാപിച്ചിട്ടുള്ള ദേവന്മാർക്ക് നിങ്ങളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയും. അതിന് കഴിയാത്ത ദേവന്മാരെ നമ്മൾ പോയിട്ട് ശരണം പ്രാപിക്കരുത്. ആർക്ക് മാത്രമേ ജന്മമരണ ചക്രത്തിൽ രക്ഷിക്കാൻ കഴിയൂ? ഭഗവാൻ കൃഷ്ണന് മാത്രമേ, ബുദ്ധന് മാത്രമേ നേടാനായിട്ട് സാധിക്കും ജന്മം ചക്രം. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ ശരണം പ്രാപിക്കണം. മറ്റുള്ള ദേവന്മാരെ എന്ന് പറയുന്നവര് അവരെ ശരണം പ്രാപിച്ചിട്ടുള്ളവരെ, അവരെ ആശ്രയിച്ചിട്ടുള്ളവരെ ജന്മമരണ ചക്രത്തിൽ രക്ഷിക്കാൻ കഴിയും മാത്രമേ അവര് യഥാർത്ഥത്തില് ദേവന്മാരാകുന്നു. അതുപോലെ ഒരു ഭാര്യയെ ജന്മമരണ ചക്രത്തിൽ രക്ഷിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥമായിട്ടുള്ള ഭർത്താവ് എന്ന് പറയും. ഇങ്ങനെയുള്ളവരൊക്കെ യഥാർത്ഥത്തിൽ അവരുടെ
ചുമതല എന്ന് പറയുന്നത് തങ്ങളെ ആശ്രയിച്ചിരിക്കുന്നവരെ ജനന മരണ ചക്രങ്ങളിൽ നിന്നും രക്ഷിക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ ഒരു യഥാർത്ഥ ഗുരുവാകുന്നു, ഒരു യഥാർത്ഥ മാതാപിതാവാകുന്നു, ഒരു യഥാർത്ഥ ബന്ധുവാകുന്നു, യഥാർത്ഥത്തിന്റെ ഭർത്താവാകുന്നു. അതുപോലെ തന്നെ ദേവന്മാരെന്ന് പറയുന്നത് അവരെ ആശ്രയിച്ചിരിക്കുന്നവരെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയണമെന്ന് ഋഷഭദേവൻ പറയുന്നുണ്ട്. ഇനി 5ാമത്തെ സ്കന്ധത്തിൽ അതൊക്കെ പഠിക്കും ഡീറ്റെയിൽ ആയിട്ട്. ചില ഭക്തി സിദ്ധാന്തത്തിൽ പതിവായി പറയുമായിരുന്നു, ഒരാത്മാവിനെങ്കിലും പരിപൂർണമായും ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് ബോധിപ്പിക്കുവാൻ എനിക്ക് കഴിയുമെങ്കിൽ എന്റെ ദൗത്യം കൃഷ്ണാബോധ പ്രചാരണം വിജയപ്പെടുന്നു. കൃഷ്ണാബോധ പ്രസ്ഥാനം ഇപ്പോൾ ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏതെങ്കിലും വ്യക്തിയിൽ എന്തെങ്കിലും കോട്ടം സംഭവിച്ചാൽ പോലും എന്റെ ശിഷ്യന്മാരിൽ ഒരുവൻ ധ്രുവ മഹാരാജാവിനെ പോലെ ശക്തനാണെങ്കിൽ അവന്റെ ഒപ്പം എന്നെയും വൈകുണ്ഠത്തിലേക്ക് പോകാൻ കഴിയുമല്ലോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ശിവപ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത പ്രഭുപാദ് പറയൂ, എനിക്ക് ഒരാത്മാവിനെങ്കിലും ഭഗവാനത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞാലേ എന്റെ ദൗത്യം വിജയിച്ചു, ദൗത്യം പൂർണ്ണമായി. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ, എനിക്കെന്തെങ്കിലും കോട്ടം സംഭവിച്ചാൽ പോലും എന്റെ ശിഷ്യന്മാരിൽ ഒരുവൻ ധ്രുവ മഹാരാജാവിനെ പോലെ ശക്തനാണെങ്കിൽ അവന്റെ ഒപ്പം എന്നെയും കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് പറയും. സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് സാധാരണ വ്യക്തിയല്ല, അദ്ദേഹം ഭഗവാന്റെ നിത്യലീലയുള്ള നയനമണി മനുഷ്യരിയാണ്. ഇവിടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് ഭഗവാൻ അയച്ചിട്ടതാണ്. എങ്കിലും അദ്ദേഹം പറയുമായിരുന്നു, അദ്ദേഹം ആ ഒരു എളിമ കൊണ്ട് പറയുന്നു, എന്റെ ശിഷ്യന്മാർ, എനിക്കെന്തെങ്കിലും കോട്ടം സംഭവിച്ചാൽ പോലും ധ്രുവ മഹാരാജാവിനെ പോലുള്ള ഒരു ശിഷ്യനുണ്ടെങ്കിൽ എന്നെയും വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതിനോട് ശിലപ്രഭുപാദർ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ്. ശിലപ്രഭുപാദർ അല്ലെ, അദ്ദേഹം ലോകത്തിലുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു അല്ലെ. ഇനിയും കൂടുതൽ ആൾക്കാർക്ക് അവരോട് കാരുണ്യം കാണിക്കും. ഗുരു തത്വമാണ് അല്ലെ. പൊതുവെ പല ഗുരുക്കന്മാരെയും കാണാം പ്രഭുപാദരുടെ ശിഷ്യന്മാരായിട്ട്. അവരൊക്കെ എന്താണ് ചെയ്യുന്നത്? അവര് ശിഷ്യന്മാർക്ക് ദീക്ഷയൊക്കെ കൊടുത്തിട്ട് അവരെ സ്വീകരിക്കുന്നു. അവരെ ആർക്കാണ് നൽകുന്നത്? പ്രഭുപാദർക്ക് നൽകുന്നു. പ്രഭുപാദര് ആ പരമ്പരയിൽ കൂടി ഭഗവാനിലേക്ക് എത്തിച്ചു. ചില പ്രഭുപാദരെ പോലുള്ള ആ ഒരു ശിഷ്യൻ അല്ലെ, അത്രയും ധ്രുവ മഹാരാജാവിനെ പോലെ ദൃഢനിശ്ചയമുള്ള, ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുള്ള ഒരു ഭക്തൻ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ ശിഷ്യനായിട്ട് ലഭിക്കേണ്ടതിന്റെ ആ ശിഷ്യനായിട്ടുള്ള ശിലപ്രഭുപാദൻ കാരുണ്യം കൊണ്ടാണ് ഒക്കെ ഇന്ന് കൃഷ്ണാബോധത്തിലുണ്ട് അല്ലെ. ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചിട്ടുള്ള ശിലപ്രഭുപാദൻ തന്നെ പറയുന്നത്, ധ്രുവ മഹാരാജാവിനെ പോലെ ശക്തനാണെങ്കിൽ അവന്റെ ഒപ്പം എന്നെയും വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കൃഷ്ണാബോധത്തിൽ കൃഷ്ണാബോധത്തിൽ ഉണ്ടെങ്കിൽ തന്നെ അവരുടെ ആ ഭക്തിത സേവനം കൊണ്ട് മറ്റുള്ളവർക്കും അതിന്റെ പ്രയോജനം ലഭിക്കുന്നു. ധാരാളം ഉദാഹരണങ്ങളും പറയും. ധ്രുവ മഹാരാജാവിന്റെ ആയാലും പ്രഹ്ലാദ് മഹാരാജാവിന്റെ ആയാലും നമ്മുടെ വീട്ടിലെ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുന്ന നമുക്ക് ശത്രുക്കളായിട്ട് ഹിരണ്യകശിപിനെ പോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടും ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഇവരോടും കാരുണ്യം കാണിക്കണമേ. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ഹരേ കൃഷ്ണ. ശകൽപദരൂപശ്ച കൃപാസിന്ധുദേവ ച പരിധാനം പാവനം വൈഷ്ണവ അനന്തകുടി വൈഷ്ണവ സദപ്രഭുപാദ. ഹരേ കൃഷ്ണ. ഇതിനടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ എഴുതാം.